സമരദിനം സേവന ദിനമാക്കി മാറ്റി തൃശൂരിലെ ഒരു കൂട്ടം ബസ് ജീവനക്കാർ. ഇന്നലത്തെ സൂചനാ സമരദിനമാണ്. പുത്തൂർ മാനാമംഗലം റൂട്ടിലെ ബസ് ജീവനക്കാർ റോഡിന് രണ്ടു വശങ്ങളിലേക്കും പുൽക്കാടുകൾ വെട്ടി സേവന ദിനമാക്കി മാറ്റിയത്. ഈ റൂട്ടിലെ അപകടാവസ്ഥയെക്കുറിച്ച് കേരള വിഷൻ ന്യൂസ് കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. വെട്ടുകാട് മുതൽ മാനാമംഗലം വരെയുള്ള റോഡിന് ഇരുവശത്തുമാണ് പുല്ല് വളർന്ന കാട് പിടിച്ച് നിൽക്കുന്നത്. ഇതുമൂലം ഇതുവഴിയുള്ള വാഹനയാത്ര ദുഷ്കരമാണ്. ഇതിനൊരു താൽക്കാലിക പരിഹാരമെന്ന നിലയിലാണ് ബസ് ജീവനക്കാർ രംഗത്ത് വന്നത്. കൂടുതൽ കാട് വളർന്ന് അപകടാവസ്ഥയിലുള്ള ഭാഗങ്ങളാണ് ജീവനക്കാർ വെട്ടി വൃത്തിയാക്കിയത്. വളവുകളിലും ഇട റോഡുകളിൽ നിന്നും കയറുന്ന വാഹന ഡ്രൈവർമാർക്ക് പരസ്പരം കാണാൻ കഴിയാത്ത സ്ഥിതിയാണ്. ബന്ധപ്പെട്ടവർ ഇടപെട്ട് റോഡ് സഞ്ചാരയോഗ്യം മാക്കണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതോടെയാണ് തങ്ങൾ രംഗത്തിറങ്ങിയതെന്ന് ജീവനക്കാർ പറഞ്ഞു. വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മുടെ ബസ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഇച്ചിരി റൈറ്റ് സൈഡിൽ കയറി പോയി നമ്മൾ ഈ വളവുകളൊക്കെ നമുക്ക് പല അപകടങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയാണ്. ഇപ്പോൾ ഇത് പഞ്ചായത്തും അല്ലെങ്കിൽ മറ്റുള്ള അധികൃതരും ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ജനങ്ങളുടെ നമുക്ക് മാത്രമല്ല, ഇത് വണ്ടിക്കാർക്ക് മാത്രമല്ല, ജനങ്ങളുടെ സുരക്ഷിതത്വം മുൻനിർത്തിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ജീവനക്കാരായ സാബു ടി എസ്, സണ്ണി പതിക്കൻ, റോയ്സിയെ, മനുരാജ്, ബിനു തോട്ടാമറ്റം, വിജു വി വി എന്നിവർ ചേർന്നാണ് തങ്ങളിലാവും വിധം കാടുവെട്ടി വൃത്തിയാക്കിയത്. ഇനിയും വിവിധയിടങ്ങളിൽ അപകടാവസ്ഥയുണ്ട്. അധികൃതർ ഇടപെട്ട ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ബസ് ജീവനക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. കേരളാവിഷൻ ന്യൂസ്, തൃശൂർ.